ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ്. അതിനു വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത് ചെറിയ തരം അയല ഒരു 6 എണ്ണം. ഫ്രൈ ചെയ്യാൻ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അത് സാധാരണ മീൻ വറക്കുന്നതിന് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇത്രയും കറുവാപ്പട്ട, വെളുത്തുള്ളി ഒരു 3-4-5 അല്ലി അരിഞ്ഞത്, പച്ചമുളക് ഒരു 3 എണ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി. അത് കനം കുറച്ച് അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. മീൻ സാധാരണ അരച്ച് ചേർത്ത് വറക്കുന്നതിന് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചേർത്ത് അരപ്പ് ഉണ്ടാക്കിയിട്ട് തയ്യാറാക്കിയിട്ട് വറക്കുന്നവരുണ്ട്. ഞാനിവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പച്ചമുളകും ഇഞ്ചിയും കറുവപ്പട്ടയും ആണ് അഡീഷണലായിട്ട് ചേർക്കുന്നത്. അപ്പം നമുക്ക് ഇത് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മീനിൽ ഞാൻ വെട്ടിക്കഴുകി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും ഒക്കെ ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചപ്പോൾ അതിനോടൊപ്പം ഇട്ട് അരച്ചു. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒപ്പമായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല, പൊടിയായിട്ട് തന്നെ ഇട്ടാൽ മതി. ഞാൻ മിക്സിയുടെ ജാറിൽ അരഞ്ഞ് കിട്ടാനുള്ള എളുപ്പത്തിന് കുറച്ച് ഇട്ട് അരച്ചു എന്നേ ഉള്ളൂ. നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് മാറ്റി വെക്കുക. ഒരു 5 മിനിറ്റോളം ഇതിങ്ങനെ ശരിക്കും തിരുമ്മി പിടിപ്പിച്ചിട്ട് മാറ്റി വെക്കണം. ഒരു ഇൻഗ്രീഡിയൻസ് പറയാൻ വിട്ടുപോയി, ഒരല്പം നാരങ്ങ നീര് കൂടി ഇതിൽ ചേർക്കണം. കുറച്ച് മതി, ഒരു അരമുറി നാരങ്ങയുടെ 1/4 ഭാഗം, ഒരു 4-5 തുള്ളി കിട്ടത്തക്ക രീതിയിൽ. ഇതിന് അരപ്പ് പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം നമുക്ക് വയ്ക്കാം. അതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ തന്നെ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു വെച്ചിരുന്നു. കറുവപ്പട്ടയൊക്കെ ചേർത്ത് നാരങ്ങ നീരും ഒക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. ഫിഷ് ഫ്രൈക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. നമ്മൾ ഫ്രൈ ആയി വരട്ടെ. കൊടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ തിരിച്ച് ഇടാൻ ഞാനിവിടെ കത്തിയാണ് എനിക്ക് ഉപയോഗിക്കുന്നത്. എനിക്ക് ചട്ടുകം വെച്ച് തിരിച്ചിടൽ ചടങ്ങല്ല. ആരും ഒന്നും വിചാരിക്കരുത്, എൻ്റെ സ്ഥിരം പരിപാടിയാണിത്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കറുവാപ്പട്ട, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷാണ്. ഒരു 5 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്താൽ മതിയാവും. നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ സ്പെഷ്യൽ മസാല ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് സെർവിംഗ് ബൗളിലേക്ക് മാറ്റാം. റെഡിയാണ്. നമുക്കിതിനി ഇച്ചിരി 2 വറ്റൽ മുളകൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മുടെ സ്പെഷ്യൽ മസാല ഫിഷ് ഫ്രൈ റെഡി. Okay, thank you.